M.2 SSD ഫിറ്റ് ചെയ്യാം. നിങ്ങളുടെ മദർ ബോർഡിൽ ഒന്നിൽ കൂടുതൽ M.2 SSD സ്ലോട്ടുകളുണ്ടെങ്കിൽ അതിൽ വേഗത കൂടിയ സ്ലോട്ട് കണ്ടുപിടിച്ച് ആദ്യത്തെ NVMe SSD ഇടുക. മദർ ബോർഡ് മാനുവൽ ഉപയോഗിച്ച് നമുക്ക് ഈ സ്ലോട്ട് കണ്ടുപിടിക്കാം. ഇത് നേരിട്ട് പ്രോസസ്സറിൽ കണക്ട് ചെയ്തിരിക്കുന്ന വേഗത കൂടിയ PCIe സ്ലോട്ടാണ്. ബാക്കി സ്ലോട്ടുകൾ സാധാരണ മദർ ബോർഡ് ചിപ്പ് വഴിയാണ് പ്രോസസ്സറിലേക്ക് ഡാറ്റ കൈമാറുന്നത്. അതുകൊണ്ട് ആ സ്ലോട്ടുകൾക്ക് വേഗത കുറവായിരിക്കും. PCIe 4 അല്ലെങ്കിൽ PCIe 5 NVMe SSD ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ ഹീറ്റ് സിങ്ക് ഇടുന്നതാണ് നല്ലത്. സാധാരണ നല്ല മദർ ബോർഡുകളിൽ തന്നെ ഹീറ്റ് സിങ്ക് കാണും. അല്ലെങ്കിൽ ചില SSDകളുടെ കൂടെ ഹീറ്റ് സിങ്ക് കിട്ടും. അതും അല്ലെങ്കിൽ SSD ഹീറ്റ് സിങ്ക് പ്രത്യേകം വാങ്ങാം. അത് നമുക്ക് SSDയുടെ മുകളിൽ ഒട്ടിക്കാം. അതുപോലെ SSD ഫിറ്റ് ചെയ്യുമ്പോൾ അത് പൂർണ്ണമായും സ്ലോട്ടിൽ തള്ളി കയറ്റുക.